നമസ്കാരം. ഞാൻ ഡോക്ടർ ഹാനിഷ് ഹനീഫ, ENT കൺസൾട്ടൻറ്റ്, തലശ്ശേരി മിഷൻ ഹോസ്പിറ്റൽ. ഇന്നിവിടെ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ അഥവാ കൂർക്കം വലിയെക്കുറിച്ചാണ്. കൂർക്കം വലി ഇല്ലാത്തൊരു വീടുണ്ടാവില്ല. അപ്പോൾ കൂർക്കം വലി കൊണ്ട് പലരും പരിഹസിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ കൂർക്കം വലി വെറും ഒരു പരിഹാസത്തിൻ്റെ ഒരു കാരണം മാത്രമാണോ, അല്ലെങ്കിൽ അവരെ പാർട്ട്ണറിനുള്ള ഉറക്ക ബുദ്ധിമുട്ട് മാത്രമാണോ, അല്ലെങ്കിൽ കൂർക്കം വലിക്കുന്ന ആ വ്യക്തിക്ക് എന്തെങ്കിലും അതുകൊണ്ട് ശാരീരികമായ പ്രശ്നങ്ങളുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാം. പലർക്കും കൂർക്കം വലിയോടുള്ള നല്ലൊരു ഉറക്കം എന്നുള്ള ധാരണയാണ്. അത് തികച്ചും തെറ്റാണ്. ഉറങ്ങുമ്പോൾ സാധാരണഗതിയിൽ ഒരു ഒച്ചയും അല്ലെങ്കിൽ വളരെ ചെറിയ ശബ്ദം, അതായത് ഡോർ അടച്ചു കഴിഞ്ഞാൽ പുറത്ത് ശബ്ദം കേൾക്കാത്ത രൂപത്തിലുള്ള ചെറിയ കൂർക്കം വലിയാണെങ്കിൽ അത് ഒരു ബെനൈൻ കൂർക്കം വലി എന്ന് പറയാം. എന്ന് വെച്ചാൽ അത് ആരോഗ്യത്തിന് വലിയൊരു പ്രശ്നമുണ്ടാക്കാത്ത ഒരു കൂർക്കം വലിയായിരിക്കും. എന്നിരുന്നാൽ അപ്പോൾ ഒരുപാട് വലിയ ശബ്ദത്തിൽ കൂർക്കം വലിക്കുന്നു, ഉറക്കിൻ്റെ ഇടയ്ക്ക് ശ്വാസം എടുക്കാൻ വേണ്ടി ബന്ധപ്പെടുന്ന രീതിയിൽ ഉറക്കി ഞെട്ടുന്ന രൂപത്തിൽ ശ്വാസം എടുക്കേണ്ടി വരുന്നു, കൂർക്കം വലി വളരെ ഒച്ചത്തിലുണ്ടാകുന്നു. ഇതൊക്കെ സാധാരണ കൂർക്കം വലി അല്ലാതെ ഒരു പെത്തോളജിക്കൽ സ്നോറിംഗ് ആയിട്ട് കാണേണ്ട ഒരവസ്ഥയാണ്. അപ്പോൾ കൂർക്കം വലി മനസ്സിലാക്കാൻ വേണ്ടി ആദ്യം നമ്മൾ മൂക്കിൻ്റെ തുളയിൽ നിന്ന് ശ്വാസകോശത്തിൻ്റെ തുടക്കം വരെയുള്ള ആ ഒരു അനാറ്റമിക്കൽ റീജിയനെ പറ്റി ഒരു ചെറിയൊരു ധാരണ വേണം. ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ മൂക്കിൻ്റെ അറ്റത്തുനിന്ന് ശ്വാസം സാധാരണഗതിയിൽ മൂക്കിൻ്റെ കോശങ്ങൾക്കിടയിലൂടെ കടന്ന് മൃദു അണ്ണാക്കിൻ്റെ പിന്നിലൂടെ നാക്കിടെ പിന്നിലൂടെ ലങ്സിലേക്ക് എത്തുന്നതാണ് സാധാരണ ഒരു ശ്വസനപാത. അപ്പോൾ ഈ ശ്വസനപാതയിൽ എവിടെയെങ്കിലും ഒരു ഒബ്സ്ട്രക്ഷൻ ഉണ്ടെങ്കിൽ അത് നമുക്ക് കൂർക്കം വലി ഉണ്ടാക്കാനുള്ള സാഹചര്യം ഉണ്ടാവും. ഒബ്സ്ട്രക്ഷൻ എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ പാതയിൽ ഒരു അടപ്പ്, ഒരു 20-30% വരെ ശ്വാസപാത അടഞ്ഞാലും സാധാരണഗതിയിൽ വലിയൊരു ഒബ്സ്ട്രക്ഷൻ ഉണ്ടാവില്ല. ശ്വസനപാതയിൽ എവിടെയെങ്കിലും സാധാരണഗതിയിൽ ഒരു 20% വരെ എല്ലാവർക്കും റിലാക്സ് ആവും. മസിൽ പേശികൾ നമ്മൾ ഉറങ്ങുമ്പോൾ എല്ലാ പേശികളും റിലാക്സ് ആകുന്നതിനോട് അനുബന്ധിച്ച് പാതയിലുള്ള മസിൽസും റിലാക്സ് ആവും. സാധാരണഗതിയിൽ ശ്വാസം പോകുന്നത് മൂക്ക് കൂടെ ലങ്സിലേക്ക് പോകുന്നു, എന്നിട്ട് ഇവിടെ ഗ്യാസ് എക്സ്ചേഞ്ച് നടക്കുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് തിരിച്ച് അതേപോലെ എക്സ്ഹെയിൽ ആയിട്ട് തിരിച്ച് മൂക്ക് കൂടെ പുറത്തു വരുന്നു. അപ്പോൾ ഇതിൽ ഈ ഒരു പ്രോസസ്സിന് നമ്മുടെ ശരീരം ചിലവാക്കുന്നതിന് ഒരു ഊർജ്ജമുണ്ട്. അപ്പോൾ ഒരു ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉള്ളവർക്ക്, അതായത് ഒബ്സ്ട്രക്ഷൻ തടസ്സമുള്ളവർക്ക് ഈ ഊർജ്ജം ഒരുപാട് കൂടുതലായിരിക്കും. അപ്പോൾ സാധാരണഗതിയിൽ കൂർക്കം വലി കൂടുതലായിട്ട് ഇപ്പം നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതാണ് സാധാരണ ഉറങ്ങുമ്പം ഉള്ള ഒരു പൊസിഷൻ. ഈ പൊസിഷനിൽ മൂക്ക് കൂടെ ഇങ്ങനെ ശ്വാസം എടുക്കുന്നു, മൃദു അണ്ണാക്ക്, നാക്ക്. അപ്പോൾ ഈ ശ്വാസം കൃത്യമായിട്ട് ഇങ്ങനെ പോകുമ്പോൾ ഇതാണ് ഒരു നോർമൽ സിറ്റുവേഷൻ. എന്നിരുന്നാൽ ചില ആൾക്കാരിൽ ഈ മൃദു അണ്ണാക്ക് താഴോട്ട് വരാനോ അല്ലെങ്കിൽ നാക്ക് താഴോട്ട് വരാനോ അല്ലെങ്കിൽ ഇത് രണ്ടും ഒരുമിച്ച് താഴോട്ട് വരാനുള്ള സാധ്യത ഉണ്ടാവും. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ എന്താവും, ശ്വാസം പോകാനുള്ള സ്ഥലം ബ്ലോക്കായി. ഇതിനാണ് ആപ്നിയ. അതായത് നമ്മൾ ശ്വാസം എടുക്കുമ്പോൾ അതിൽ 10 സെക്കൻഡ് ബ്ലോക്ക് ആകുന്നതിനാണ് ആപ്നിയ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിങ്ങനെ ആപ്നിയ ആയി കഴിയുമ്പോൾ ഇത് കണ്ടോ, ഈ വ്യക്തി ഞെട്ടി എണീക്കുകയാണ്. എന്തിനാണ് ഞെട്ടി എണീക്കുന്നത്? ഇത് അടഞ്ഞു കഴിഞ്ഞാൽ ഓക്സിജൻ ആപ്നിയയിലേക്ക് പോകുന്നു. ആപ്നിയ ആകുമ്പോൾ ബ്രെയിൻ ഇമ്പൾസസ് കൊടുക്കുകയാണ് ഞെട്ടി എണീക്കാൻ, കൃത്യമായിട്ട് ശ്വാസം പ്രക്രിയ പിന്നെയും തുടരാൻ വേണ്ടി. അപ്പോൾ അതുകൊണ്ട് ആ ഞെട്ടൽ, അപ്പോൾ അതൊരു എപ്പിസോഡ്, ഒരു എൻറ്റിറ്റി. അങ്ങനെ ഒരു മണിക്കൂറിൽ സാധാരണഗതിയിൽ ഒരുപാട് പ്രാവശ്യം അങ്ങനെ കൂർക്കം വലിയുള്ള ഒരു വ്യക്തിയിലുണ്ടാവും. സാധാരണഗതിയിൽ 5 to 15 ആണെങ്കിൽ 5 to 15 ടൈംസ് ഇതേപോലെ സംഭവിക്കുന്നത്. ഈ ഒരു എപ്പിസോഡ് ഈ ആപ്നിയ ആകുകയാണെങ്കിൽ അത് മൈൽഡാണ്. 15 to 30 ആണെങ്കിൽ അത് മോഡറേറ്റ് ലെവലാണ്. 30യുടെ മുകളിലാണെങ്കിൽ അത് സിവിയർ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയാണ്, ഗ്രേഡ് 3 എന്ന് പറയും. അപ്പോൾ ചില വ്യക്തികൾ നമ്മളെടുത്ത് ഇവിടെ വരുമ്പോൾ OSA സ്കോർ, ഈ ആപ്നിയ സ്കോർ 15-60 ആയിട്ടുള്ള ഒബീസ് ആയ ആൾക്കാരിൽ കാണാറുണ്ട്. അതൊക്കെ വളരെ, അതായത് ഒരു മണിക്കൂറിൽ 60 പ്രാവശ്യം ഉറക്കം ഞെട്ടുകയാണ്. അപ്പോൾ അല്ലെങ്കിൽ 30 സ്കോർ എന്ന് പറഞ്ഞാൽ തന്നെ 2 മിനിറ്റ് കൂടുമ്പം ഉറക്കം ഞെട്ടുകയാണ്. അപ്പോൾ ഉറക്കം ഞെട്ടി പ്രത്യക്ഷത്തിൽ ആ വ്യക്തി എണീക്കണമെന്നില്ല, പക്ഷെങ്കിൽ സ്ലീപ്പ് ഡിസ്റ്റർബ്ഡ് ആകുകയാണ്. അപ്പോൾ ഒരു റെസ്റ്റ്ഫുൾ സ്ലീപ്പ് കിട്ടാത്തതുകൊണ്ട് ഉള്ള പ്രശ്നങ്ങൾ ആ വ്യക്തിയിൽ കാണും. അപ്പോൾ എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ എന്ന് നോക്കാം. സാധാരണഗതി രാവിലെ എണീച്ചാൽ ഈ വ്യക്തി OSA, ഒരു മോഡറേറ്റോ അല്ലെങ്കിൽ സിവിയർ OSA ഉള്ള ആൾക്കാർ, സിവിയർ കൂർക്കം വലി ഉള്ള ആൾക്കാർ രാവിലെ എണീച്ച ഒരു പൂർണ്ണ ഉറക്കം കിട്ടിയതായിട്ടുള്ളൊരു ഫീലിംഗ് ഉണ്ടാവില്ല, ഒരു സാറ്റിസ്ഫൈഡ് സ്ലീപ്പ് കിട്ടിയതായിട്ട് അനുഭവപ്പെടില്ല. പിന്നെ അതേപോലെ കോൺസെൻട്രേഷൻ കുറവായിരിക്കും, അവരെ വർക്കിൽ ഫോക്കസ് ചെയ്യാൻ പറ്റില്ല. പിന്നെ വർക്ക് പ്ലേസ് ആക്സിഡൻസ്, നമ്മൾ ജോലി സ്ഥലത്ത് ഹെവി മെഷീനറി ഒക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് ഈ OSA ഉള്ള ആൾക്കാർ ഒരുപാട്
ആക്സിഡൻസ് ഫോക്കസ് കുറവായതുകൊണ്ട് ആക്സിഡൻസ് കാണാറുണ്ട്. അതേപോലെ റോഡ് ട്രാഫിക് ആക്സിഡൻസ്, പ്രത്യേകിച്ച് പുറം രാജ്യങ്ങളിൽ ഒബീസിറ്റി, തടി കൂടുതലുള്ള ആൾക്കാർ വളരെ കൂടുതലാണ്. ഇൻഫാക്ട് യൂറോപ്പിലൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഒബീസ് ആൾക്കാരുള്ളത്. അപ്പോൾ അവരിൽ ഈ കഴുത്തിൻ്റെ ചുറ്റളവ് കൂടുതലായതുകൊണ്ട് സാധാരണ 40 സെൻറ്റിമീറ്ററിൻ്റെ മേലെ ചുറ്റളവ് ഉണ്ടെങ്കിൽ OSA വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് തടിയുള്ള ആൾക്കാർ, ഇങ്ങനെ ഉള്ള ആൾക്കാരിൽ OSA ഭൂരിഭാഗം ആൾക്കാർക്കുണ്ട്. അപ്പോൾ അവരിൽ ഈ പറഞ്ഞ പോലെ ലോങ് ഡ്രൈവ് ഒക്കെ പോകുമ്പോൾ രാത്രിയത്തെ ഉറക്ക് റെസ്റ്റ്ഫുൾ അല്ലാത്തത് കൊണ്ട് പകൽ ഉറങ്ങിപ്പോവുകയും അപകടങ്ങൾ സംഭവിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ലാക്ക് ഓഫ് ഇൻട്രസ്റ്റ്, മുമ്പ് ഇഷ്ടമായ ചില വിനോദങ്ങളൊക്കെ ഉണ്ടാവും, അതിലുള്ള ഇൻട്രസ്റ്റ് കുറയുക, പിന്നെ ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ അല്പം താല്പര്യം കുറയുന്നതായിട്ട് കാണുന്നുണ്ട് ചില വ്യക്തികളിൽ. അതേപോലെ പെർഫോമൻസ്, വർക്കിലുള്ള അവരെ പെർഫോമൻസ് കുറയുന്നതായിട്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഈ ഒരു OSA റിലേറ്റഡ്. പിന്നെ അതേപോലെ ഈ സ്നോറിംഗ് ഉള്ള ആൾക്കാരിൽ, കുറുക്കം വലിയുള്ള ആൾക്കാർക്ക് ഹാർട്ട് റിലേറ്റഡ് പ്രോബ്ലംസ്, അതായത് കൃത്യമായിട്ടുള്ള അളവിൽ ഓക്സിജൻ എല്ലാ പേശികളിലും എത്തണം. അതേപോലെ ഹൃദയത്തിൻ്റെ പേശികളിലേക്ക് ശ്വാസം കൃത്യമായിട്ട് ഓക്സിജനേറ്റഡ് ബ്ലഡ് കൃത്യമായിട്ട് എത്താത്തത് കൊണ്ട് എന്ത് സംഭവിക്കും? ഈ ആപ്നിക് എപ്പിസോഡ് ഉണ്ടാകുമ്പോൾ ഹാർട്ടിൻ്റെ റിതം മാറും. അപ്പോൾ അതേപോലെ ഈ കൊറോണറി ഹാർട്ട് ഡിസീസസ്, ഹാർട്ടിലെ ബ്ലോക്കും കാര്യങ്ങളൊക്കെ OSA ഉള്ളവർക്ക് 30% കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇൻഫാക്ട് സ്ട്രോക്കും അതേപോലെ, കാരണം ഈ ബ്രെയിനിൽ എത്തുന്ന ഓക്സിജനേറ്റഡ് ബ്ലഡിൻ്റെ ഉള്ള അളവ് കൂടുതലുള്ള വ്യത്യാസങ്ങളിലൊക്കെ സ്ട്രോക്ക് ഉണ്ടാകുന്നത്. സ്ട്രോക്ക് വന്ന വ്യക്തികളിൽ പലരും പഠനങ്ങൾ നടത്തിയതിൽ 2006 എയിംസിൽ ഒരു പഠനം നടത്തിയിരുന്നു. അതിൽ ഇൻഫാക്ട് 60% ആൾക്കാർക്കാണ് OSA ഉള്ളതായിട്ട് കാണുന്നത്. അപ്പോൾ സ്ട്രോക്ക് വന്നിട്ടുണ്ടെങ്കിൽ അപ്പോൾ OSA ഇവാലുവേഷൻ നടത്തണം. കാരണം അത് നടത്തിയാൽ പിന്നൊരു സ്ട്രോക്ക് വരാനുള്ള സാധ്യതയെ നമുക്ക് ചെറുത്ത് നിൽക്കാൻ പറ്റും. ഇതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ എങ്ങനെയാണ്? നമുക്കുള്ള കൂർക്കം വലി ബെനൈൻ ആണോ, പേടിക്കേണ്ടതാണോ, പേടിക്കേണ്ടല്ലാത്തതാണോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഉള്ള ടെസ്റ്റുകൾ, ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് നിങ്ങൾ ഒരു സ്ലീപ്പ് സർജനെ കാണിക്കണം, അല്ലെങ്കിൽ ഒരു സ്ലീപ്പ് ഡോക്ടറെ കാണിക്കണം. അപ്പോൾ അതിൽ നിങ്ങൾക്കൊരു ENT കൺസൾട്ടൻറ്റിനെ കാണിക്കാം, അല്ലെങ്കിൽ ഒരു പൾമനോളജിസ്റ്റിനെ കാണിക്കാം. ഈ 2 സ്പെഷ്യാലിറ്റിയിലാണ് ഈ സ്ലീപ്പ് ഹാൻഡിൽ ചെയ്യുന്നത്, ഈ സ്ലീപ്പ് മെഡിസിൻ ഹാൻഡിൽ ചെയ്യുന്നത്. അപ്പോൾ ഇവരിൽ കാണിക്കുക ഒന്ന്. രണ്ടാമത്തെ കാര്യം സ്ലീപ്പ് സ്റ്റഡി. സ്ലീപ്പ് സ്റ്റഡി എന്ന് വെച്ചാൽ നമ്മൾ ഒരു നാച്ചുറൽ സ്ലീപ്പ്, ഒരു 6 മണിക്കൂർ സാധാരണ നമ്മൾ രാത്രി ഉറങ്ങുന്ന പോലെ ഒരു നാച്ചുറൽ സ്ലീപ്പിൽ ചില വയേഴ്സ് കണക്റ്റ് ആയിട്ടുണ്ടാവും. നമ്മൾ ചെസ്റ്റ് സർക്കംഫറൻസിലും ബാക്കി ചില വയേഴ്സ് കണക്റ്റ് ആയിട്ട് നമ്മൾ ഈ സ്ലീപ്പിൽ നമ്മൾ കാർഡിയാക് ഡിസ്റ്റർബൻസസ് നടന്നിനോ, എത്ര പ്രാവശ്യം ഓക്സിജൻ നിലച്ചിട്ടുണ്ട്, ഓക്സിജൻ നിലച്ചിട്ട് ഡീസാച്ചുറേഷൻ, അതായത് 100% SpO2 100, ഇപ്പോൾ എല്ലാവർക്കും SpO2 പറ്റി എല്ലാവർക്കും ഇപ്പോൾ അറിയായിരിക്കും. അപ്പോൾ അത് എത്ര പ്രാവശ്യം കുറഞ്ഞിട്ട് എത്ര തോത് നിന്നു, എത്ര പ്രാവശ്യം നെറ്റി എണീറ്റിട്ടുണ്ട്, ബ്രെയിൻ എത്ര പ്രാവശ്യം, ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ, EEG, EOG, ECG, ഇതൊക്കെ കണക്ട് ചെയ്തിട്ടാണ് സാധാരണഗതിയിൽ ഒരു ലെവൽ 1 സ്ലീപ്പ് സ്റ്റഡി നടത്തുക. അപ്പോൾ ലെവൽ 1 സ്ലീപ്പ് സ്റ്റഡി യൂഷ്വലി ഒരു ഹോസ്പിറ്റലിൽ തന്നെ കിടക്കും. അപ്പോൾ ചിലർക്ക് അത് വീട്ടിൽ നിന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ രീതിയിൽ, അതായത് നമ്മളെ കാർഡിയാക്കും റെസ്പിറേറ്ററി സിസ്റ്റത്തിൻ്റെയും മാത്രം ഉള്ള സ്റ്റഡീസ്, ലെവൽ 3 സ്ലീപ്പ് സ്റ്റഡി ചെയ്താൽ തന്നെ ഭൂരിഭാഗം നമുക്ക് വേണ്ട എത്ര പ്രാവശ്യം ഓക്സിജൻ നിലച്ചു പോയെന്നും അത് എത്രത്തോളം ഹാർട്ടിനെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ മനസ്സിലാക്കും. അപ്പോൾ ഒരു മിനിമം ഒരു ലെവൽ 3 സ്റ്റഡിയെങ്കിലും ചെയ്താൽ തന്നെ കുറേ റിസൾട്ട്സ് അതിൽ നിന്ന് കിട്ടും. എന്നിട്ട് നമ്മൾ സ്ലീപ്പ് സ്റ്റഡി സ്കോർ മോഡറേറ്റോ അല്ലെങ്കിൽ സിവിയർ ആണെങ്കിൽ, മൈൽഡ് ആണെങ്കിൽ എക്സസൈസ് ചെയ്താൽ തന്നെ ഒരുപാട് റിസൾട്ട് നമുക്ക് കിട്ടും. ഇൻഫാക്റ്റ് 10% ബോഡി വെയിറ്റ് കുറച്ചാൽ തന്നെ 25% സ്നോറിങ് കുറയും. അപ്പോൾ ഒരു മൈൽഡ് OSA സ്കോർ ആണെങ്കിൽ, മൈൽഡായിട്ടുള്ള സ്നോറിങ് ആണെങ്കിൽ വെയിറ്റ് റിഡക്ഷനിൽ തന്നെ, പിന്നെ ലൈഫ് സ്റ്റൈൽ മോഡിഫിക്കേഷനിൽ തന്നെ നമുക്കതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റും. പിന്നെ ലെവൽ 2 15 to 30 ആണെങ്കിൽ അത് നമ്മൾ പരിശോധിക്കണം, എവിടെയാണ് തടസ്സം. 3 ഭാഗത്തെന്ന് വെച്ചാൽ, ഒന്ന് മൂക്കിൻ്റെ ഭാഗത്ത്, മൂക്കിൻ്റെ പാലം വളവുണ്ടാവും, മൂക്കിൻ്റെ ഉള്ളിൽ കോശത്തടിപ്പ് ഉണ്ടാവും, മൂക്കിന് ദശ വളർച്ച ഉണ്ടാവും. അതേപോലെ കുട്ടികളിലാണ് അഡിനോയിഡ്. സാധാരണ അഡിനോയിഡ് എന്ന് വെച്ചാൽ മൂക്കിൻ്റെ പിന്നിൽ വരുന്ന ഈ ഭാഗത്താണ് അഡിനോയിഡ് വരിക. അപ്പോൾ ഈ അഡിനോയിഡ് ഇവിടെ വരികയാണെങ്കിൽ മൂക്ക് കൂടെ ശ്വാസം പോകാൻ സൗകര്യം ഉണ്ടാവില്ല, കുട്ടി വായി കൂടെ ശ്വാസം എടുക്കും. അതുകൊണ്ടാണ് അഡിനോയിഡ് ഉള്ള കുട്ടികളിൽ വായി തുറന്നുറങ്ങുന്നത്, സ്നോറിങ് ഉണ്ടാകുന്നത്. അതേപോലെ പിന്നെ ഈ മൃദു അണ്ണാക്ക് ചിലരിൽ ഭയങ്കര വലുതായിരിക്കാം, ഭയങ്കര ഫ്ലോപ്പി ആയിരിക്കാം, ഒരുപാട് വൈബ്രേറ്റ് ചെയ്തായിരിക്കും. ചിലരിൽ നാക്ക് ഭയങ്കര വലുതായിരിക്കാം പിന്നിൽ. അപ്പം നാക്ക് വന്ന് പിന്നിൽ വന്ന് അടയുകയാണെങ്കിൽ പിന്നെ അതേപോലെ ശ്വാസം പോകുന്നില്ല. അപ്പം 3 ലെവലിലാണ്, മൂക്കിൽ, മൃദു അണ്ണാക്കിൻ്റെ ലെവലിൽ, ടങ്ങിൻ്റെ ലെവൽ. ഈ 3 ഭാഗത്ത് എവിടെയാണ് അടപ്പ്, എവിടെയാണ് ഒബ്സ്ട്രക്ഷൻ, ശ്വസനപാതയിൽ എവിടെയാണ് ഇറുക്കം, ആ സ്ഥലത്താണ്
ആ ഒബ്സ്ട്രക്ഷൻ എവിടെയാണോ അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് എൻഡോസ്കോപ്പി ചെയ്യാൻ പറ്റും. എൻഡോസ്കോപ്പി ചെയ്താൽ അത് ചിലർ സ്ലീപ്പ് എൻഡോസ്കോപ്പി എന്ന് പറയും. അത് ചെറുങ്ങനെ മയക്കാൻ വേണ്ടിയിട്ടുള്ള മരുന്ന്, പ്രൊപ്പഫോൾ പോലത്തെ മരുന്നുകൾ കൊടുക്കുകയും ഉറങ്ങുമ്പോൾ നമ്മളെ പേശികൾ, മസിൽ പേശികളുടെ സ്വഭാവം എന്താണെന്ന് ആ ഒരു അവസ്ഥ റീക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആ മരുന്ന് കൊടുക്കുകയും എവിടെയാണ് തടസ്സമെന്ന് കൃത്യമായിട്ട് മനസ്സിലാവുകയും അത് വളരെ വ്യക്തമായിട്ട് ഉറങ്ങുമ്പോൾ എവിടെ തടസ്സം വരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കും. അപ്പോൾ സ്ലീപ്പ് സ്റ്റഡി ചെയ്തതിന് ശേഷം സ്ലീപ്പ് നേസോ എൻഡോസ്കോപ്പി, ഡ്രഗ് ഇൻഡ്യൂസ്ഡ് സ്ലീപ്പ് എൻഡോസ്കോപ്പി, ഇത് 3 ടെസ്റ്റും കൂടി ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ഈ കൂർക്കം വലി ഈ വ്യക്തിക്ക് ഹാനികരമാണോ അല്ലെങ്കിൽ ഇത് ഒരു ബെനൈൻ ഉപദ്രവമില്ലാത്ത കൂർക്കം വലിയാണോ എന്ന് മനസ്സിലാവും. പിന്നെ ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ്, കൂർക്കം വലിക്ക് 2 ട്രീറ്റ്മെൻറ്റേ ഉള്ളൂ. നമ്മൾ ഒരുപാട് ഇൻ്റർനെറ്റിലൊക്കെ സ്ലീപ്പ് അപ്ലയൻസസ്, ഉറക്കിന് കൂർക്കം വലി ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള കുറേ സാമഗ്രികൾ കാണാറുണ്ട്. പക്ഷെ അതൊന്നും ഒരിക്കലും ഒരു ആധികാരിക പഠനമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഉപകാരം ഉള്ള ഒരു റിസൾട്ട് വരുന്നതായിട്ടുള്ള ഒരു എവിഡൻസ് ബേസ്ഡ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻ്റ് അല്ല. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ 2 ട്രീറ്റ്മെൻറ്റേ ഉള്ളൂ. ഒന്ന് കണ്ടിന്യൂസ് പോസിറ്റീവ് എയർവേ പ്രഷർ, CPAP എന്ന് പറയുന്ന മെഷീൻ. പിന്നെ ഉള്ളത് സർജറി. CPAP എന്താണെന്ന് മനസ്സിലാക്കുക. CPAP എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ശ്വാസം എടുക്കുമ്പോൾ കിടക്കുന്നു, ശ്വാസം എടുക്കാൻ ശ്രമിക്കുമ്പോൾ ശ്വാസം അടഞ്ഞു പോകുമ്പോൾ ഇങ്ങനെ ഞെട്ടുന്നു. ഇതിനാണ് ആപ്നിയ എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു അവസ്ഥ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് CPAP എന്ന് വെച്ചാൽ മൂക്കിൽ കണക്ട് ചെയ്യുന്നത്, ചിലത് മൗത്തുമായിട്ടുണ്ടാവും. ഇങ്ങനെ ഒരു ചാനൽ, ഒരു ചെറിയൊരു കുഞ്ഞു ബോക്സ്, പോസിറ്റീവായിട്ട് എയർവേ പ്രഷറിങ്. അപ്പം നമ്മൾ ശ്വാസം എടുക്കുമ്പം ആ മെഷീൻ അത് കാലിബ്രേറ്റ് ചെയ്ത് അത് മനസ്സിലാക്കി ആവശ്യത്തിനുള്ള പോസിറ്റീവ് പ്രഷർ കൊടുക്കും. ശ്വാസപാത ചുരുങ്ങാതിരിക്കാൻ, അത് വികസിച്ച് വെക്കാൻ തന്നെ വേണ്ടിയിട്ടുള്ള എയർവേ പ്രഷർ കൊടുക്കുന്നു. അപ്പോൾ അടയുന്നില്ല, കാറ്റ് സമാധാനമായിട്ട് പോകുന്നു, എയർ അതേപോലെ ഗ്യാസ് എക്സ്ചേഞ്ച് കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്നു. അപ്പോൾ കൂർക്കം വലിയുടെ ശബ്ദം ഇല്ല ഒന്ന്. അതേപോലെ നമ്മൾ കഷ്ടപ്പെട്ട് ശ്വാസം എടുക്കുന്ന ഊർജ്ജ ചെലവും അതിലില്ല. അപ്പോൾ രാവിലെ എണീച്ചാൽ നമുക്ക് ഉന്മേഷം ഉണ്ടാവും, പണ്ടത്തെ പോലെ ക്ഷീണം ഉണ്ടാവില്ല. ഈ കൂർക്കം വലിൻ്റെ ശബ്ദം പാർട്ട്ണറിന് ബുദ്ധിമുട്ട്. പക്ഷേ ആകെയുള്ള വിഷയം എന്ന് വെച്ചാൽ ഈ ഒരു സാധനം വെക്കേണ്ടവരും ട്രാവൽ ചെയ്യുന്നവർക്ക് ബുദ്ധിമുട്ടായിരിക്കും, കൂടെ വേറെ സ്ഥലത്ത് പോകുന്ന ആൾക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കും. 50% ആൾക്കാർ നോൺ കംപ്ലൈൻ്റ് ആണ്. അത് വെച്ച് കഴിഞ്ഞാൽ തീരെ ശ്വാസം എടുക്കാൻ പറ്റാത്ത പിന്നെ മറ്റു ട്രീറ്റ്മെൻറ്റുകൾക്ക് വരുന്നതായിട്ടും കാണുന്നുണ്ട്. പിന്നെ അല്ല സർജറി എന്ന് പറഞ്ഞാൽ എവിടെയാണോ തടസ്സം, ഇപ്പോൾ മൂക്കിലാണ് തടസ്സം, അല്ലെങ്കിൽ മൃദു അണ്ണാക്കിലാണ്, അല്ലെങ്കിൽ നാക്കിന് പിന്നിലാണ്, അല്ലെങ്കിൽ ലാരിങ്സിൻ്റെ എപ്പിഗ്ലോട്ടിസ് വോയിസ് ബോക്സിൻ്റെ മുകളിൽ ചില പേശികളുണ്ട്, അത് വന്ന് വോയിസ് ബോക്സ് അടയുമ്പോൾ ആ ഒരു രീതി. അപ്പോൾ ഈ ലെവലിൽ എവിടെയാണോ ബ്ലോക്ക് ഉള്ളത് ആ ബ്ലോക്ക് അവിടെ പോയിട്ട് അതിനെ നീക്കം ചെയ്യുക എന്നുള്ളതാണ്. അപ്പം പല രോഗികളും ഇവിടെ വരുന്നത് ചോദിക്കുന്നത് മൃദു അണ്ണാക്ക് മാറ്റിയാൽ ശബ്ദം മാറും. ഒരിക്കലുമില്ല. മൃദു അണ്ണാക്ക് മാറിക്കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുമ്പോൾ മൂക്കിൽ കൂടെ വെള്ളം വരുമോ? ഒരിക്കലുമില്ല. മൃദു അണ്ണാക്കിൻ്റെ മുകളിൽ ഒരു പോയിന്റ് വരെ ഉണ്ട്. ആ പോയിന്റ് വരെ നമ്മൾ എന്ത് പ്രൊസീജിയർ ചെയ്താലും മൂക്കിൽ കൂടെ വരാൻ പോകുന്നില്ല. പിന്നെ അതേപോലെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ എപ്പോഴാണ് ഇതിനെ കൃത്യമായിട്ട് ട്രീറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ സ്ലീപ്പ് ട്രീറ്റ്മെൻറ്റ് വരുന്ന പല രോഗികളും ഒരുപക്ഷെ കല്യാണം കഴിക്കാൻ പോകുന്നതിൻ്റെ മുമ്പ് അയ്യോ എൻ്റെ പാർട്ട്ണർ എന്ത് വിചാരിക്കും, കൂർക്കം വലിക്കുന്നുണ്ട്, അപ്പോൾ അതിൻ്റെ കല്യാണത്തിൻ്റെ ഒരാഴ്ച മുമ്പൊക്കെ വരും. സ്ലീപ്പ് സർജറി എന്ന് വെച്ചാൽ ഒരു 2-3 ദിവസം കൊണ്ട് ഹോസ്പിറ്റലിൽ വിടാൻ പറ്റുന്ന അപൂർവം ചില വെരി മിനിമൽ സർജറീസ് ആണെങ്കിൽ സെയിം ഡേ വീട്ടിൽ പോകാൻ പറ്റുന്ന സ്മോൾ പ്രൊസീജിയർ. എന്നിരുന്നാലും ഈ പ്രൊസീജിയർ കഴിഞ്ഞാൽ യൂഷ്വലി 5 to 6 days എങ്കിലും ഒരു വീട്ടിൽ നിന്ന് റെസ്റ്റ് എടുക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ പെട്ടെന്ന് അതേപോലെ ഗൾഫിൽ നിന്ന് പലരും ബാച്ചിലേഴ്സ് ആയിട്ട് നിൽക്കുന്നവരായിരിക്കും. അപ്പോൾ അവർ സ്നോർ ചെയ്യുമ്പോൾ കൂടെയുള്ള ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവുന്നെന്ന് പറഞ്ഞ് അവരും ഈ ഗൾഫ് പോകുന്നതിൻ്റെ തലേന്നും അതിൻ്റെ ഒരാഴ്ച മുമ്പൊക്കെ വന്നിട്ട് ഇത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കും. അപ്പോൾ യൂഷ്വലി ഈ ഒരു പ്രൊസീജിയർ ചെയ്യുമ്പോൾ നമ്മൾ ഇതിനെപ്പറ്റി ആദ്യം നല്ലൊരു ഗ്രാഹ്യം ഉണ്ടാകണം. നമ്മൾ ആദ്യം ഇത് സ്ലീപ്പ് സ്റ്റഡി ചെയ്യണം. സ്ലീപ്പ് സ്റ്റഡി ചെയ്തതിന് ശേഷമാണ് ഇതിനെന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ടോ ഇല്ലയോ എന്നൊക്കെ നമ്മൾ തീരുമാനിക്കേണ്ടത്. ട്രീറ്റ്മെൻറ്റിനെ പറ്റി പറഞ്ഞാൽ ഞാൻ ഒന്നും കൂടി പറയുന്നു, 2 ട്രീറ്റ്മെൻറ്റേ ഉള്ളൂ, CPAP അല്ലെങ്കിൽ സർജറി. CPAP പൊതുവെ കൂടുതലായിട്ട് ഞാൻ അഡ്വൈസ് ചെയ്യുക എൽഡർലി പേഷ്യൻസ് അല്ലെങ്കിൽ സർജറിക്ക് റിസ്ക് ഉള്ള ആൾക്കാർ, ഹൈലി ഡയബറ്റിക്, കാർഡിയക് സ്റ്റാറ്റസ് പുവറായ ആൾക്കാരൊക്കെ CPAP ആണ് ഞാൻ. പിന്നെ യങ് ആൾക്കാർ ഒരു ക്യൂർ ആഗ്രഹിക്കുന്നു, ഇങ്ങനെ ഒരു എന്താ പറയുക, ഒരു CPAP എന്ന ഗാഡ്ജറ്റും എടുത്ത് നടക്കാൻ കഴിയില്ല എന്ന് പറയുന്നവർക്ക് നമ്മൾ സർജറിയുമാണ്. ഇതൊരു ടീം വർക്കാണ്. ആക്ച്വലി ഇത് ഒരു ഡോക്ടർ മാത്രമായിട്ടല്ല. ഇൻഫാക്ട് അനസ്തെറ്റിസ്റ്റിൻ്റെ റോൾ വലുതാണ്, ENT ഡോക്ടർ, പൾമനോളജിസ്റ്റ്, ഒരു ടീമായിട്ട് ഉള്ള ഒരു പ്രൊസീജിയറാണ്. ആൻഡ് ഇൻഫാക്ട് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ മെയിനായിട്ട് മൈൽഡ് സ്നോറിങ് ആണെങ്കിൽ, വളരെ ചെറിയ സ്നോറിങ് ആണ്, അതേപോലെ ചെറിയ സ്നോറിങ് ആണെങ്കിൽ വെയിറ്റ് കുറച്ചാൽ തന്നെ
ഒരുപാട് നമുക്ക് റിലീഫ് ഉണ്ടാവും. അപ്പം നമ്മൾ ചിട്ടമായ ജീവിത ശൈലിയും കൃത്യമായ വ്യായാമവും ഒരിക്കലും മറക്കരുത്. താങ്ക് യു വെരി മച്ച്.